പറഞ്ഞിട്ടില്ലേ? കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി വന്നോ? മാതാജി വന്നു തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ പ്രണാമം കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം തേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം സ്വയം ദദാതി സ്വാപദാന്തികം ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ച പതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 9 ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 26. ഇത് വലിയ പർപ്പോട്ടാണ്. നമുക്ക് ഒരു പ്രാവശ്യം ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരുഷ സ്വഭാവ വിഹിതാൻ യഥാവർണം യഥാശ്രമം വൈരാഗ്യരാഗോപാദിഭ്യാം ആമ്നാതോ ഭയലക്ഷണാൻ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരുഷ സ്വഭാവ വിഹിതാൻ യഥാവർണം യഥാശ്രമം വൈരാഗ്യരാഗോപാദിഭ്യാം ആമ്നാതോ ഭയലക്ഷണാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ എന്താണ് നോക്കിക്കൊണ്ട് വന്നത്? ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ? അപ്പോ നമ്മൾ ഇവിടെ സിറ്റുവേഷൻ എന്താണ് വരുന്നത്?
യുധിഷ്ഠിര മഹാരാജാവിന് വിഷമം വരികയാണ്. താൻ കാരണമാണ് എല്ലാവരും കൊല്ലപ്പെട്ടതെന്ന് വിചാരിച്ചിട്ട്. അപ്പോ ഭഗവാനും വ്യാസദേവനും ഒക്കെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അദ്ദേഹം യുധിഷ്ഠിരന് സമാധാനം കിട്ടിയില്ല അല്ലെ, അതായത് മനസ്സിന് സന്തോഷം കിട്ടിയില്ല. അങ്ങനെ ഭീഷ്മദേവന്റെ അടുത്തേക്ക് യുധിഷ്ഠിരനെ കൂട്ടിക്കൊണ്ടുവരാണ് ആര്? ഭഗവാൻ. രണ്ട് കാരണങ്ങളാണത്. ഒന്ന്, ഭീഷ്മദേവൻ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. അദ്ദേഹം മരണാസന്നനായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കാൻ ഒരു അവസരം കൊടുക്കുകയാണ്. ഒപ്പം ഭീഷ്മദേവന് യുധിഷ്ഠിരനോടും അതുപോലെ പാണ്ഡവരോടും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലെ. അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. കാരണം അവരെപ്പോഴും കഷ്ടപ്പെട്ട് മാത്രമേ ആര് കണ്ടിട്ടുള്ളൂ? ഭീഷ്മദേവൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ അവര് ഐശ്വര്യത്തോടു കൂടി ഇരിക്കുന്നത്, സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി ഇരിക്കുന്നത് കാണാൻ ഭീഷ്മദേവൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഇതിനാലൊക്കെ കൂടി അവരെ അവിടെ കൊണ്ടെത്തിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഭക്തന്റെ ആഗ്രഹം സബലീകരിച്ചു കൊടുക്കുന്നു, ഒപ്പം ഭക്തന് ഭഗവാനെയും കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഭീഷ്മദേവന്റെ അടുത്തേക്ക് യുധിഷ്ഠിരൻ വന്ന് സംശയങ്ങൾ ചോദിക്കുകയാണ് അല്ലെ. എന്താണ് യഥാർത്ഥത്തിൽ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള ഉത്തരം ഭീഷ്മദേവൻ പറഞ്ഞതായിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. യുധിഷ്ഠിരന്റെ അന്വേഷണത്തിന് ഭീഷ്മൻ ആദ്യം ഒരു വ്യക്തിയുടെ ഗുണങ്ങൾക്ക് അനുസൃതമായ എല്ലാ വർണ്ണ ആശ്രമ വിഭജനങ്ങളെ കുറിച്ചും വിസ്തരിച്ച് വിവരിച്ചു. അനന്തരം വൈരാഗ്യത്താനുള്ള പ്രതിപ്രവർത്തനത്തെക്കുറിച്ചും അഭിനിവേശത്താനുള്ള പരസ്പര പ്രവർത്തനത്തെക്കുറിച്ചും അദ്ദേഹം ക്രമാനുഗതമായി 2 വിഭാഗങ്ങളായി വിവരിച്ചു. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല, അത് മഹാഭാരതത്തിലാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ശ്രീല പ്രഭുപാദർ നമുക്ക് വലിയൊരു പർപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. അവിടെ എന്താണ് ആദ്യം പറയുന്നത്? നമുക്കൊരു സംസ്കാരമുള്ള വ്യക്തി ആയിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? 9 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ദേഷ്യപ്പെടരുത്, കളവ് പറയരുത്, ധനം തുല്യമായി വിതരണം ചെയ്യുക, മാപ്പ് നൽകുക, നിയമാനുസൃതമായി സ്വീകരിച്ച പത്നിയിൽ മാത്രം ശിശുക്കളെ ജനിപ്പിക്കുക, ആരോഗ്യകരമായ ശരീരവും പരിശുദ്ധമായ ഒരു മനസ്സും ഉണ്ടായിരിക്കുക, ആരോടും ശത്രുതാഭാവം ഇല്ലാതിരിക്കുക, ലാളിത്യത്തോടെ ഇരിക്കുക, സേവകർക്കും കീഴ്ജീവനക്കാർക്കും അവലംബം നൽകുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ ഒരാൾക്ക് സംസ്കാര സമ്പന്നനായിട്ടിരിക്കാൻ സാധിക്കുള്ളൂ. പിന്നെ ഈ വർണ്ണ ആശ്രമ കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. നമ്മൾ എല്ലാ വർണ്ണങ്ങളും എല്ലാ ആശ്രമങ്ങളും ആത്യന്തികമായിട്ട് ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഏത് ഗുണത്തിലാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള ഒരു വർണ്ണത്തിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. അപ്പോൾ ബ്രാഹ്മണരെ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം അവര് എന്താ ചെയ്യേണ്ടത്? പഠനം പാഠനമാണ് ബ്രാഹ്മണരുടെ ജോലി. അപ്പോൾ വേദ സാഹിത്യങ്ങൾ, അതായത് വൈദികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു ബ്രാഹ്മണന്റെ ജോലി എന്ന് പറയുന്നു. പിന്നെ ബ്രാഹ്മണന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നല്ല ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടാവണം. പിന്നെ ക്ഷത്രിയരുടെ കാര്യം പറഞ്ഞു. ക്ഷത്രിയർ എന്താ പറഞ്ഞിരിക്കുന്നത്? അവർക്കാണ് അധികാരം കൊടുത്തിരിക്കുന്നത് അല്ലെ. അവരും എന്ത് ചെയ്യണം? വേദങ്ങളൊക്കെ പഠിക്കണം, പക്ഷെ അത് പഠിപ്പിക്കരുത് എന്നാണ് പറയുന്നത്. അവര് അധ്യാപക വൃത്തിയിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് അവർ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ധാർമ്മികമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടും, ഒപ്പം ഈ ധർമ്മത്തെ സംരക്ഷിക്കണം. ആരാണ് അധർമ്മികൾ എന്ന് അറിയണമെങ്കിൽ നമ്മൾ ധർമ്മം എന്താണെന്ന് അറിയണം, വേണ്ടേ? നമുക്ക് ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ അധാർമികരായിട്ടുള്ളവരെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അധർമ്മം ഇല്ലാതെയാക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ അവരുടെ ജോലി എന്താണ്? അവരുടെ ഊർജം പ്രത്യേകിച്ച് മോഷ്ടാക്കൾ, കൊള്ളക്കാർ, കരിഞ്ചന്തക്കാർ തുടങ്ങി സമൂഹത്തിൽ അനഭിലഷണീയമായ ഘടകങ്ങളെല്ലാം ഹനിക്കുന്നതിൽ നിയോഗിക്കണം. അപ്പൊ അവരെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് അവരുടെ ശക്തി അല്ലെങ്കിൽ അവരുടെ ഊർജം ഉപയോഗിക്കണം. ആരുടെ? ക്ഷത്രിയരുടെ അല്ലെ. അവരൊരിക്കലും അഹിംസാവാദികളാവരുത്. അത് ഭഗവാൻ അർജുനൻ ഉപദേശിച്ചു കൊടുക്കുന്നതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവുന്നു. ഇനി അടുത്തത് വൈശ്യർ അഥവാ കച്ചവട സമൂഹത്തിലെ അംഗങ്ങളെ കുറിച്ച് പറയുന്നു. വൈശ്യർ അഥവാ കച്ചവട സമൂഹത്തിലെ അംഗങ്ങൾ വിശേഷിച്ച് ഗോസംരക്ഷണത്തിന് അനുശാസിക്കപ്പെട്ടവരാകുന്നു. ഗോസംരക്ഷണം ക്ഷീരോൽപ്പന്നങ്ങളായ തൈരിന്റെയും വെണ്ണയുടെയും വർധനവിനെ അർത്ഥമാക്കുന്നു. വേദവിജ്ഞാന അധ്യയനത്തിന്റെ പിൻബലത്തോടുകൂടിയ കൃഷി, ഭക്ഷ്യവിതരണം എന്നിവ വൈശ്യ സമുദായത്തിന്റെ പ്രാഥമിക കർത്തവ്യങ്ങളാകുന്നു. അവർ ദാനം നൽകാനും പരിശീലിക്കപ്പെടുന്നു. പ്രജകളുടെ സംരക്ഷണ ചുമതല ക്ഷത്രിയർക്ക് നൽകപ്പെട്ടിരിക്കുന്നത് പോലെ മൃഗങ്ങളുടെ സംരക്ഷണം വൈശ്യർക്ക് അധികാരപ്പെടുത്തി നൽകപ്പെട്ടിരിക്കുന്നു. മൃഗങ്ങൾ ഒരിക്കലും വധിക്കപ്പെടുവാൻ ഉദ്ദേശിച്ചുള്ളവയല്ല. മൃഗവധം പ്രാകൃത സമൂഹത്തിന്റെ ലക്ഷണമാണ്. കൃഷി ഉൽപ്പന്നങ്ങൾ, ഫലങ്ങൾ, പാല് എന്നിവയെല്ലാം മനുഷ്യർക്ക് പര്യാപ്തവും അനുരൂപവുമായ ഭക്ഷണ പദാർത്ഥങ്ങളാകുന്നു. മൃഗസംരക്ഷണത്തിന് മാനവ സമുദായം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതാകുന്നു. വ്യവസായശാലകളിൽ തൊഴിലാളികളെ നിരതരാക്കുമ്പോൾ അവരുടെ ഫലപ്രദമായ ഊർജം ദുരുപയോഗം ചെയ്യപ്പെടുന്നു. വിവിധ തരത്തിലുള്ള വ്യവസായങ്ങൾക്ക് അരി, ഗോതമ്പ്, ധാന്യങ്ങൾ, പാൽ, ഫലങ്ങൾ, പച്ചക്കറികൾ
തുടങ്ങിയ മനുഷ്യന്റെ അവശ്യ വസ്തുക്കളെ ഉത്പാദിപ്പിക്കാൻ കഴിയില്ല. യന്ത്രങ്ങളും യന്ത്രസാമഗ്രികളും ഒരു വിഭാഗം സ്ഥാപിത താത്പര്യക്കാരുടെ കൃത്രിമമായ ജീവിത രീതി വിപുലീകരിക്കുകയും ആയിരക്കണക്കിന് ജനങ്ങളെ പട്ടിണിയും പരിവട്ടവുമായി തുടരാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുന്നു. ഇത് സംസ്കാരത്തിന്റെ ശരിയായ നിലവാരമല്ല. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വൈശ്യർ എന്ന സമൂഹത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ. എന്താണ് അവരുടെ പ്രധാന ഒരു തൊഴിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോസംരക്ഷണം. അതാണ് അവരുടെ പ്രധാന തൊഴിൽ. അതുപോലെ തന്നെ വ്യവസായം അല്ലെ, അതായത് കച്ചവടവും അവരുടെ വൈശ്യരുടേതാണ്. ഗോസംരക്ഷണവും കച്ചവടവും. അപ്പൊ ഇവിടെ എങ്ങനെയാണ് പറയുന്നത്? ഗോസംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാലും തൈരും ഒക്കെ ഉൽപ്പന്നം, അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതിന്റെ വിതരണം, അതാണ് കച്ചവടം വരുന്നത് അല്ലെ. അതായത് കൃഷി ആയിട്ട് വിഭവങ്ങൾ ഉണ്ടാക്കുക, അത് വിതരണം ചെയ്യേണ്ടതും ആരാണ്? ഈ വൈശ്യ സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ എങ്ങനെയാണോ ക്ഷത്രിയരുടെ കയ്യില് മറ്റു മനുഷ്യരുടെ എല്ലാവരുടെയും സംരക്ഷണം വരുന്നത്, അതുപോലെ വൈശ്യരുടെ സംരക്ഷണ ചുമതലയിലാണ് ആരുള്ളത്? മൃഗങ്ങളൊക്കെയും ഉള്ളത്. അവരെ സംരക്ഷിക്കപ്പെടണം എന്നാണ് പറയുന്നത്. ഒരിക്കലും അവരെ വധിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ജീവിക്കാൻ ആവശ്യത്തിനുള്ള ഉൽപ്പന്നങ്ങള് ഈ ഗോസംരക്ഷണത്തിലൂടെയും കൃഷി, ഇതൊക്കെ ഈ വൈശ്യരുടെ തൊഴിലാണ്. കൃഷി, ഗോരക്ഷ, വാണിജ്യം, ഈ 3 കാര്യങ്ങൾ വൈശ്യരാണ് ചെയ്യുന്നത്. അപ്പൊ ഈ 3 കാര്യങ്ങളിലൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാകും എന്നാണ് പറയുന്നത്. ഒരിക്കലും നമ്മൾ മൃഗവധം പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല. അതുപോലെ വ്യവസായങ്ങളെ കുറിച്ച് പറയുന്നു. ഇന്ന് കാണുന്ന വ്യവസായങ്ങൾ, അതായത് ഫാക്ടറീസ് ആണ് ഇവിടെ പറയുന്നത്. ഫാക്ടറീസ് അതായത് ഒരുപാട് പുകയും അതൊക്കെ തള്ളി, മാലിന്യങ്ങളൊക്കെ തള്ളി, അത് എന്താ പറയുന്നത്, നമ്മുടെ ആരോഗ്യത്തിന് മോശമാണ്. മാത്രമല്ല അത് ഒരു മുതലാളിയും കുറേ തൊഴിലാളിയാണ് വരുന്നത് അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്താണ്, കുറച്ചു പേർക്ക് മാത്രം നല്ലൊരു നിലയിൽ ജീവിക്കാൻ സാധിക്കും. കുറെ അധികം തൊഴിലാളികൾക്ക് ദാരിദ്ര്യമാണ് കൊടുക്കുന്നത്. ആയിരക്കണക്കിന് ജനങ്ങളെ ഒരു വിഭാഗം സ്ഥാപിത താത്പര്യക്കാരുടെ കൃത്രിമമായ ജീവിത രീതി വിപുലീകരിക്കുകയും ആയിരക്കണക്കിന് ജനങ്ങളെ പട്ടിണിയും പരിവട്ടവുമായി തുടരാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുന്നു. ഇത് സംസ്കാരത്തിന്റെ ശരിയായ നിലവാരമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള വ്യവസായങ്ങൾ, അതായത് ഫാക്ടറീസ് കൊണ്ട് ഉണ്ടാകുന്നത് കുറച്ചു പേര് സാമ്പത്തികമായിട്ട് പുരോഗതിയിൽ ഉണ്ടാകും, ബാക്കിയൊക്കെ ചൂഷണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അവർക്കൊക്കെ പട്ടിണി തന്നെയായിരിക്കും ഉണ്ടാവുക. അതൊരിക്കലും ഒരു അഭികാമ്യമായിട്ടുള്ള ഒന്നല്ല എന്നിവിടെ പറയുന്നു. ഇനി ശൂദ്രർ എന്ന വിഭാഗത്തെ കുറിച്ചാണ് പറയുന്നത്. ശൂദ്രർ എന്ന വിഭാഗം ബുദ്ധി കുറഞ്ഞവരാണ്. അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കരുത്. സമൂഹത്തിന്റെ മറ്റ് 3 ഉയർന്ന വിഭാഗങ്ങളെയും ആത്മാർത്ഥമായി സേവിക്കാൻ ഉദ്ദേശിച്ചുള്ളവരാണ് അവർ. ഉന്നത വിഭാഗക്കാരെ സേവിക്കുന്നതിലൂടെ ജീവിതത്തിലെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ശൂദ്രർക്ക് പ്രാപ്തമാകുന്നു. ശൂദ്രർ ഒരിക്കലും ധനം സ്വരൂപിക്കരുതെന്ന് പ്രത്യേകമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ശൂദ്രർ ധനം സ്വരൂപിക്കുകയാണെങ്കിൽ അവർ ഉടൻ തന്നെ അത് പാപപ്രവൃത്തികളായ മദ്യത്തിനും മദിരാക്ഷിക്കും ചൂതുകളിക്കുമായി ദുരുപയോഗം ചെയ്യുന്നു. മദ്യവും മദിരാക്ഷിയും ചൂതുകളിയും ജനങ്ങൾ ശൂദ്രരേക്കാൾ അധപതിക്കപ്പെട്ടു എന്ന് സൂചിപ്പിക്കുന്നു. ഉന്നത വർണ്ണ വിഭാഗക്കാർ ശൂദ്രരെ പരിപാലിക്കുന്നതിൽ സദാ ശ്രദ്ധ ചെലുത്തേണ്ടതാകുന്നു. അവർക്ക് പഴയ ഉപയോഗിച്ച വസ്ത്രങ്ങൾ നൽകേണ്ടതാണ്. യജമാനൻ വയസ്സനും ദുർബലനുമാകുമ്പോൾ ശൂദ്രൻ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോകാൻ പാടുള്ളതല്ല. മാത്രമല്ല യജമാനൻ സേവകരെ എല്ലാവിധത്തിലും സംതൃപ്തരാക്കി സംരക്ഷിക്കുകയും വേണം. ഏതെങ്കിലും വിധത്തിലുള്ള യജ്ഞാനുഷ്ഠാനത്തിന് മുമ്പായി ആദ്യം വിഭവസമൃദ്ധമായ ഭോജനവും വസ്ത്രവും നൽകി ശൂദ്രരെ സംതൃപ്തരാക്കണം. ഈ യുഗത്തിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിരവധി ചടങ്ങുകൾ നിർവഹിക്കപ്പെടുന്നു. എന്നാൽ പാവപ്പെട്ട തൊഴിലാളിക്ക് വിഭവസമൃദ്ധമായ ആഹാരമോ വസ്ത്രങ്ങളോ ഒന്നും തന്നെ ദാനമായി നൽകപ്പെടുന്നില്ല. ആകയാൽ തൊഴിലാളികൾ അസംതൃപ്തരാകുകയും പ്രക്ഷോഭങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ ആരാണ് ശൂദ്രർ എന്ന് പറയുന്നു? ഈ ശൂദ്രർ എന്ന വിഭാഗം ബുദ്ധി കുറഞ്ഞവരാണ്. അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കരുത് എന്നാണ് പറയുന്നത്. അതായത് ബുദ്ധി കുറവായതുകൊണ്ട് തന്നെ അവർക്ക് തെറ്റ് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മള് അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൊടപിടിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അർഹതയുള്ളവർക്കേ അർഹതയുള്ളതേ കൊടുക്കാവുള്ളൂ. അപ്പൊ ശൂദ്രർ എന്ന വിഭാഗം അവർ ശൂദ്രരായി ജനിച്ചതിന്റെ കാരണം തന്നെ എന്തുകൊണ്ടാണ്? പൂർവ്വജന്മ കർമ്മമാണ്. അപ്പൊ അവർക്ക് ബുദ്ധി കുറച്ചാണ്. ഭഗവാൻ തന്നത് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ അല്ലെ. നമ്മൾ ഇപ്പൊ സമൂഹത്തിൽ കാണാം ഒരുപാട് പേര് ഡോക്ടർ, എഞ്ചിനീയർ അല്ലെ, ഇങ്ങനെ ഡിഫറെന്റ് കാറ്റഗറി വരാൻ എന്താ കാരണം? ഭഗവാൻ അവർക്ക് ഡിഫറെന്റ് ബുദ്ധിയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അല്ലെ. അല്ലാതെ നമുക്ക് നമ്മുടേതായിട്ടൊരു ബുദ്ധി ഡെവലപ്പ് ചെയ്തിട്ട് നമുക്കൊന്നും ആവാൻ സാധിക്കില്ല. ഭഗവാൻ തന്ന ബുദ്ധി ഉപയോഗിച്ചാണ് നമ്മളൊക്കെ നമ്മുടേതായ ഓരോരോ പൊസിഷനിൽ ഇരിക്കുന്നത്. അപ്പൊ ശൂദ്രർ എന്ന വിഭാഗത്തെ ഭഗവാൻ സൃഷ്ടിച്ചത് ബുദ്ധി കുറഞ്ഞവരായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കാൻ പാടില്ല എന്നിവിടെ പറയുന്നു.
അവരുടെ യഥാർത്ഥ ജോലി എന്താണ്? മറ്റു 3 വിഭാഗങ്ങൾ, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ഈ 3 വിഭാഗങ്ങളെയും സേവിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവരാണ് ശൂദ്രർ. അപ്പോ ശൂദ്രർക്ക് പണം കിട്ടിക്കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് കാണാം അല്ലെ, ഒരുപാട് പേര് മദ്യം ഒക്കെ കഴിക്കുന്നത് ശൂദ്രരായിട്ടുള്ള ആളുകൾ തന്നെയാണ് അല്ലെ. അവര് ജോലി ചെയ്ത് അവർക്ക് കിട്ടുന്ന കാശ് അവർ ഇങ്ങനെയാണ് ചെലവാക്കുക. അപ്പൊ അവർക്ക് പണം കിട്ടിയാൽ ഇതാണ് പാപപ്രവൃത്തികളായിട്ടുള്ള മദ്യം, മദിരാക്ഷി, ചൂതുകളി ഇങ്ങനെയൊക്കെ ആയിട്ട് അവർ വേസ്റ്റ് ചെയ്യാണ് പൈസ എന്നാണ് പറയുന്നത്. അപ്പൊ ഉന്നത വിഭാഗക്കാരുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഈ ശൂദ്രർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവർക്ക് ഒരുപാട് പൈസയല്ല കൊടുക്കേണ്ടത്, അവരുടെ ലിവിങ് ആണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സ്, അതായത് ഈ 3 വിഭാഗക്കാര്, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, അങ്ങനെയുള്ളവര് ഉപയോഗിച്ച വസ്ത്രങ്ങളൊക്കെ ഇവർക്ക് നല്ല വസ്ത്രങ്ങൾ നോക്കി കൊടുക്കണം. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇവർ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഉന്നത കുലജാതരായിട്ടുള്ള, അതായത് മറ്റു 3 വർണ്ണങ്ങളിലുള്ള ആളുകൾ ഈ ശൂദ്രരെ നമ്മൾ എങ്ങനെയാണോ കുട്ടികളെ സംരക്ഷിക്കുന്നത് അതുപോലെ അവരെ സംരക്ഷിക്കണം. പക്ഷെ അവർക്ക് ഒരുപാട് സമ്പത്ത് അല്ലെങ്കിൽ പണം കൊടുക്കുമ്പോൾ അവരത് വേസ്റ്റ് ചെയ്യാന്ന് പറയുന്നു. അപ്പോ വയസ്സായാൽ പോലും, അതായത് യജമാനൻ വയസ്സനും ദുർബലനുമാകുമ്പോൾ ശൂദ്രർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോകാൻ പാടുള്ളതല്ല. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഓരോരുത്തരും എല്ലാവരും തെറ്റിയാണ് ജീവിക്കുന്നത് അല്ലെ. ഇപ്പൊ എന്താ ചെയ്യാ, വയസ്സനും ദുർബലനും ആകുമ്പോൾ അവരെ കൊന്നു കളഞ്ഞിട്ട് അവരുടെ കയ്യിലുള്ള പണം എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുക അല്ലെ. കലികാലത്തില് ഒക്കെ വിപരീതമായിട്ടാണ് കാണുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ വേണ്ടത് ഇങ്ങനെയാണെന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതായത് അവർക്ക് എപ്പോഴും ആര് സേവനം ചെയ്യണം? ശൂദ്രനായിട്ടുള്ള വ്യക്തി, യഥാർത്ഥത്തിലുള്ള ശൂദ്രനായിട്ടുള്ള വ്യക്തി സേവനം ചെയ്യണം. അതുപോലെ എന്തെങ്കിലും യജ്ഞാനുഷ്ഠാനങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പായിട്ട് ശൂദ്രരായിട്ടുള്ള ആ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരെ സംതൃപ്തിപ്പെടുത്തി വേണം നമ്മൾ വലിയ വലിയ ചടങ്ങുകളൊക്കെ ചെയ്യാൻ. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് തിരിച്ചും അല്ലെ. അവർക്കും ഇങ്ങോട്ടും എന്താണ്, ആരോടും ഒരു ഇഷ്ടമോ കൂറോ ഒന്നുമില്ല. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇന്നത്തെ കലികാല വൈഭവം നമുക്ക് കാണാൻ സാധിക്കും. ഇത് വർണ്ണങ്ങൾ എന്നത് തൊഴിൽ സംബന്ധമായ വിഭജനമാണെന്ന് വിശേഷിപ്പിക്കാം. ആശ്രമധർമ്മമാകട്ടെ ആത്മസാക്ഷാത്കാര പന്ഥാവിലുള്ള ക്രമാനുഗതമായ പുരോഗമനമാകുന്നു. രണ്ടും അന്യോന്യം ബന്ധപ്പെട്ടതാണെന്ന് മാത്രമല്ല, ഒന്ന് മറ്റൊന്നിനെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ആശ്രമധർമ്മത്തിന്റെ മുഖ്യ ഉദ്ദേശ്യം ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും പ്രബുദ്ധമാക്കുക എന്നതാകുന്നു. ഭാവി പ്രതീക്ഷാർഹരായ വിദ്യാർത്ഥികളുടെ ശിക്ഷണ തലമാണ് ബ്രഹ്മചാരി ആശ്രമം. ഈ ആശ്രമത്തിൽ ഭൗതിക ലോകം യഥാർത്ഥത്തിൽ ജീവാത്മാക്കളുടെ വാസസ്ഥലമല്ലെന്ന് ശിക്ഷണം നൽകപ്പെടുന്നു. ഭൗതിക ബന്ധനങ്ങൾക്ക് വിധേയരായ ബദ്ധാത്മാക്കൾ ജഡവസ്തുക്കളുടെ തടവുകാരാണ്. ആകയാൽ ആത്മസാക്ഷാത്കാരമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം. ഇപ്പോ ഇവിടെ പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞത് വർണ്ണങ്ങളാണ് അല്ലെ, 4 വിധം വർണ്ണങ്ങളുടെ കാര്യമാണ്. ഈ ആശ്രമധർമ്മത്തെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോ ആശ്രമധർമ്മം ഓരോന്നും അന്യോന്യം ബന്ധപ്പെട്ടതാണ്, ഒന്നും മറ്റൊന്നിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോ അതിന്റെ ഉദ്ദേശം എന്താണ്? ഈ ആശ്രമധർമ്മത്തിന്റെ ഉദ്ദേശം എന്താണ്? ജ്ഞാനാർജനമാണ് അല്ലെ. ജ്ഞാനവും വൈരാഗ്യവും പ്രബുദ്ധമാക്കുക എന്നതാണ് ആശ്രമധർമ്മത്തിന്റെ മുഖ്യ ഉദ്ദേശ്യം. ഭാവി പ്രതീക്ഷാർഹരായ വിദ്യാർത്ഥികളുടെ ശിക്ഷണ തലമാണ് ബ്രഹ്മചാരി. അതായത് ബ്രഹ്മചാരി എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി കാലഘട്ടമാണ്. ആ ഒരു വിദ്യാർത്ഥിയായിട്ട് ഇരിക്കുന്ന സമയത്ത് ആ കുട്ടി എന്തായിരിക്കണം? ബ്രഹ്മചാരിയായിട്ടായിരിക്കണം ജീവിക്കുന്നത്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് നമുക്ക് പറ്റിയ സ്ഥലമല്ല. ഇവിടെ ഈ സ്ഥലത്തിന്റെ പേരെന്താ ഭഗവാൻ ഇട്ടിരിക്കുന്നത്? ദുഃഖാലയം അശാശ്വതം അല്ലെ. നമുക്ക് എല്ലാവർക്കും പെർമനന്റ് ആയിട്ട് സുഖമായിട്ട് ഇരിക്കാനാണ് ഇഷ്ടം. അപ്പൊ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ദുഃഖാലയം അശാശ്വതം എന്ന് പേരിട്ട വീടാണോ? അല്ല അല്ലെ. പെർമനന്റ് ആയിട്ട് സനാതനമായിട്ടുള്ള വീട് അതെവിടെയാണ്? അത് വൈകുണ്ഠധാമമാണ് അല്ലെ. ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലാണ് സനാതനത്വം ഉള്ളത്. അപ്പൊ അവിടെയാണ് ശാശ്വതമായിട്ടുള്ള സന്തോഷം ഉള്ളത്. അപ്പൊ ഈ ഒരു ഭൗതിക ലോകം എന്ന് പറയുന്നത് ജീവാത്മാക്കൾക്ക് ഉള്ള സ്ഥലമല്ല എന്ന് ശിക്ഷണം നൽകപ്പെടുന്നു. ഭൗതിക ബന്ധനങ്ങൾക്ക് വിധേയരായ ബദ്ധാത്മാക്കൾ ജഡവസ്തുക്കളുടെ തടവുകാരാണ്. നമ്മള് ഓരോ ജഡവസ്തുക്കളെയാണ് ആശ്രയിക്കുന്നത്. ഓരോന്നിനു വേണ്ടിയിട്ടും നമ്മൾ ആശ്രയിക്കുന്നത് ജഡവസ്തുക്കളെയാണ്. ആകയാൽ ആത്മസാക്ഷാത്കാരമാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും പരമലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനിലേക്ക് എത്തുക അല്ലെ. ഭഗവാന്റെ ഭക്തിയുത സേവനം വളർത്തി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുക. അതാണ് ഞാൻ ആരാണെന്ന് ആദ്യം അറിയണം. ഞാൻ ഭഗവാന്റെ ശാശ്വത അംശമാണ് എന്ന തിരിച്ചറിവില് എത്തിയാൽ മാത്രമേ, ഞാൻ എന്ന് പറയുന്നത് ഈ ശരീരമല്ല, ഒരു ആത്മാവാണ്. അതുപോലെ എന്റെ ആത്മാവ് എന്ന് പറയുന്നത് മരിച്ചു പോകുന്ന ഒന്നല്ല, അത് സനാതനമായിട്ടുള്ള ഒരിക്കലും നാശമില്ലാത്ത ഒന്നാണ് എന്ന് തിരിച്ചറിയുന്നതാണ് ഈ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് അല്ലെ. ഭഗവാന്റെ പ്രൊട്ടക്ഷനിലാണ് നമ്മൾ ഉള്ളത് എന്ന് തിരിച്ചറിയണം. ആശ്രമധർമ്മത്തിന്റെ സമ്പൂർണ്ണ വ്യവസ്ഥയും വൈരാഗ്യം വളർത്തിയെടുക്കാൻ ഉദ്ദേശിച്ചുള്ളതാകുന്നു. ഈ വൈരാഗ്യ മനോഭാവത്തെ സ്വാംശീകരിക്കാൻ സാധിക്കാത്ത ഒരുവൻ അതേ വൈരാഗ്യ മനോഭാവത്തോടെ കുടുംബജീവിതത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു.
ആയതിനാൽ വൈരാഗ്യം പ്രാപ്തമാക്കുന്ന ഒരാൾ തൽക്ഷണം 4ാമത്തെ ആശ്രമമായ സന്യാസം സ്വീകരിക്കുകയും ധനം സംഭരിക്കാതെ ശരീരത്തെയും ആത്മാവിനെയും പരമസാക്ഷാത്കാരത്തിന് വേണ്ടി ഒരുമിച്ച് നിലനിർത്തുവാൻ വേണ്ട ഭിക്ഷാദാനം സ്വീകരിച്ച് മാത്രം ജീവിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു ബ്രഹ്മചാരി ആയിട്ടുള്ള ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. എന്ത്? നമ്മുടെ ഈ ശരീരമല്ല, നമ്മളെന്ന് പറയുന്നത് ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വത അംശമാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ആ കുട്ടിക്ക് ഈ വൈരാഗ്യ മനോഭാവം, അതായത് ഈ ഭൗതികമായിട്ടുള്ള ഇതിനോടുള്ള ആസക്തി ഇല്ലാതെ ആവുന്നില്ല എങ്കിൽ ആ കുട്ടിക്ക് മനസ്സിലായി ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. പക്ഷെ ആ കുട്ടിക്ക് അതിനോട് അത്രമാത്രം അങ്ങ് താതാത്മ്യം പ്രാപിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരാളാണ് ഏതാശ്രമത്തിലേക്ക് കടക്കേണ്ടത്? ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കേണ്ടത്. അപ്പൊ അവിടെ എന്തുണ്ട്? നിയന്ത്രിതമായിട്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നു. അപ്പൊ ആ ഒരു വൈരാഗ്യ മനോഭാവത്തോടു കൂടി വേണം കുടുംബജീവിതത്തിൽ പ്രവേശിക്കാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് അതേ വൈരാഗ്യ മനോഭാവത്തോടെ കുടുംബജീവിതത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. അപ്പോ ആ വ്യക്തിക്ക് മനസ്സിലായി വൈരാഗ്യമാണ് വേണ്ടത്, ഈ ഭൗതികതയോടാണ് വൈരാഗ്യം വേണ്ടത്, ആധ്യാത്മികതയോട് എന്താണ് വേണ്ടത്? ആസക്തിയാണ് വേണ്ടത്. അപ്പോ ഇത് മനസ്സിലായിട്ടും ആ വ്യക്തിക്ക് ഈ ഭൗതികമായിട്ടുള്ളതിനോട് വിദഗ്ധനാവാൻ സാധിക്കുന്നില്ലാതിരിക്കുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാം? നിയന്ത്രിതമായിട്ട് ഇന്ദ്രിയ സുഖമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നു. ആയതിനാൽ വൈരാഗ്യം പ്രാപ്തമാക്കുന്ന ഒരാൾ, അതായത് ഇങ്ങനെ പ്രവേശിച്ചിട്ട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി തന്നെയാണ് ആൾ പ്രവേശിക്കുന്നത്. അപ്പൊ ഒരു ഘട്ടത്തിൽ എത്തുമ്പോൾ അയാൾക്ക് മനസ്സിലാക്കാൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ, വൈരാഗ്യം യഥാർത്ഥത്തിൽ പ്രാപ്തമാകുമ്പോൾ അയാൾക്ക് സന്യാസാശ്രമത്തിലേക്ക് കടക്കാം. പക്ഷെ മിഡിൽ ഒരു ആശ്രമം കൂടെ ഉണ്ട്. ഏതാണ് അത് ആശ്രമം? വാനപ്രസ്ഥം അല്ലെ? നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കടക്കാം. പൂർണ്ണമായിട്ട് വൈരാഗ്യം വരുന്നത് വരെ നമ്മൾ ഏത് ആശ്രമത്തിൽ ഇരിക്കണം? വാനപ്രസ്ഥം എന്ന ആശ്രമത്തിൽ ഇരിക്കണം. തൽക്ഷണം 4ാമത്തെ ആശ്രമമായ സന്യാസം സ്വീകരിക്കണമെങ്കിൽ എന്ത് സാധിക്കണം? നമുക്ക് പരിപൂർണമായ വൈരാഗ്യം ഉണ്ടാകണം. അങ്ങനെ സന്യാസത്തിൽ എത്തിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. ധനം സംഭരിക്കാതെ ശരീരത്തെയും ആത്മാവിനെയും പരമസാക്ഷാത്കാരത്തിന് വേണ്ടി ഒരുമിച്ച് നിലനിർത്തുവാൻ വേണ്ട ഭിക്ഷാദാനം സ്വീകരിച്ച് മാത്രം ജീവിക്കുന്നു. അപ്പോ ഒരു സന്യാസി എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം ധനം സമ്പാദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്ത് വേണം? ശരീരത്തെയും ആത്മാവിനെയും പരമസാക്ഷാത്കാരത്തിന് വേണ്ടി ഒരുമിച്ച് നിലനിർത്താൻ, അതായത് എനിക്ക് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ള ഒറ്റ ഒരു ടാർഗറ്റ്, അത് മാത്രമായിരിക്കണം ആ വ്യക്തിയുടെ ലക്ഷ്യം. ഭഗവാനെ പ്രാപിക്കുക, ഭഗവാന്റെ അടുത്ത് പോകുക, അല്ലെങ്കിൽ അതിനു വേണ്ടി മാത്രം ശരീരം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തി അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഭിക്ഷ യാചിച്ചിട്ട് ഉപജീവനം ചെയ്യണം എന്നാണ് പറയുന്നത്. ഗൃഹസ്ഥാശ്രമ ജീവിതം ആസക്തനായ ഒരാളെ ഉദ്ദേശിച്ചുള്ളതും വാനപ്രസ്ഥവും സന്യാസവും ഭൗതിക ജീവിതത്തിൽ നിന്നും വിരക്തരായവർക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതുമാകുന്നു. ബ്രഹ്മചാരി ആശ്രമം സവിശേഷമായി ആസക്തരായവർ, വിരക്തരായവർ എന്നീ ഇരു കൂട്ടർക്കും പരിശീലനം നൽകാൻ ഉദ്ദേശിച്ചുള്ളതാകുന്നു. അപ്പോ ഈ ബ്രഹ്മചാരി ആശ്രമത്തിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഈ രണ്ടുപേർക്കും, ആസക്തി ഉള്ളവർക്ക് ആ ആസക്തി കുറയ്ക്കാം. എന്ത് ചെയ്തിട്ട്? ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിച്ചുകൊണ്ട് ആസക്തി കുറച്ചുകൊണ്ട് വരണം. അല്ലാത്തവർക്ക് നേരിട്ട് എന്തിലേക്ക് പോകാം? സന്യാസാശ്രമത്തിലേക്ക് പോകാം. അപ്പോൾ ആസക്തരായവർക്ക് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് ഒരു വാനപ്രസ്ഥ ആശ്രമം കഴിഞ്ഞാണ് സന്യാസത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് രണ്ടു കൂട്ടർക്കും പരിശീലനം നൽകാൻ ഉദ്ദേശിച്ചുള്ളതാണ് ബ്രഹ്മചാരി ആശ്രമം എന്നിവിടെ പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശഃ സ്ത്രീധർമാൻ ഭഗവദ്ധർമാൻ സമാസവ്യാസയോഗതഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശഃ ദാനധർമാൻ രാജധർമാൻ ധർമാൻ ഭഗവദ്ധ്യാസയോഗതഃ വ്യാസയോഗതഃ. ദാനധർമ്മങ്ങൾ, രാജധർമാൻ രാജാവിന്റെ പ്രായോഗിക പ്രവർത്തനങ്ങൾ, മോക്ഷദായകമായ കർമ്മങ്ങൾ, വിഭാഗശഃ വിഭാഗങ്ങളാൽ, സ്ത്രീധർമാൻ സ്ത്രീജനങ്ങളുടെ കർത്തവ്യങ്ങൾ, ഭഗവത് ധർമാൻ ഭക്തരുടെ കർമ്മങ്ങൾ, സമാസ പൊതുവായി, വ്യാസ സ്ഫുടമായി, യോഗതഃ ഉപായമാക്കി,
പ്രവർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാക്കിച്ച്. അനന്തരം ദാനധർമ്മങ്ങളെയും ഒരു രാജാവിന്റെ പ്രായോഗിക കർത്തവ്യങ്ങളെയും മോക്ഷ സാധനയ്ക്ക് ഉതകുന്ന പ്രവർത്തനങ്ങളെയും വിഭാഗങ്ങളായി അദ്ദേഹം വിശദീകരിച്ചു. പിന്നീട് അദ്ദേഹം സ്ത്രീജനങ്ങളുടെയും ഭക്തരുടെയും കർത്തവ്യങ്ങളെ കുറിച്ച് സംക്ഷേപമായും സമഗ്രമായും വ്യക്തമാക്കി. അപ്പോൾ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ വർണ്ണാശ്രമ വ്യവസ്ഥയൊക്കെ പറഞ്ഞു കൊടുത്തു. അതൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് എന്താണ് ധാർമ്മികമായിട്ട് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് പിന്നീട് പറഞ്ഞു കൊടുക്കുന്നു ദാനധർമ്മങ്ങളെയും, എന്താണ് ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടത്, രാജാവിന്റെ പ്രായോഗിക കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, മോക്ഷ സാധനയ്ക്ക് ഉതകുന്ന പ്രവർത്തനങ്ങൾ, അതായത് ഇതിന്റെയൊക്കെ ധർമ്മ അർത്ഥ കാമ മോക്ഷ അല്ലെ, മോക്ഷ സാധനയ്ക്ക് ഉതകുന്ന പ്രവർത്തനങ്ങളെയും വിഭാഗങ്ങളായി അദ്ദേഹം വിശദീകരിച്ചു. പിന്നീട് അദ്ദേഹം സ്ത്രീജനങ്ങളുടെയും ഭക്തരുടെയും കർത്തവ്യങ്ങളെ കുറിച്ച് സംക്ഷേപമായും സമഗ്രമായും വ്യക്തമാക്കി. ശ്രീല പ്രഭുപാദരെ നമുക്ക് എല്ലാം പറഞ്ഞു തരുന്നുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാക്കിച്ച്. ദാനം നൽകുക എന്നത് ഒരു ഗൃഹസ്ഥാശ്രമിയുടെ മുഖ്യ കർത്തവ്യങ്ങളിൽ ഒന്നാകുന്നു. കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച വരുമാനത്തിന്റെ 50% ദാനമായി നൽകാൻ അയാൾ തയ്യാറായിരിക്കണം. ഒരു ബ്രഹ്മചാരി അഥവാ വിദ്യാർത്ഥി യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. ഗൃഹസ്ഥാശ്രമി ദാനം നൽകണം. വാനപ്രസ്ഥം അല്ലെങ്കിൽ സന്യാസാശ്രമം സ്വീകരിച്ച ഒരുവൻ വ്രതങ്ങളും തപശ്ചര്യയും പരിശീലിക്കണം. ഇവയൊക്കെയാണ് ആത്മസാക്ഷാത്കാര പാതയിലുള്ള എല്ലാ ആശ്രമങ്ങളുടെയും പൊതുവായ പ്രവർത്തനങ്ങൾ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സ്വത്തായി ലോകത്തെ മനസ്സിലാക്കത്തക്ക വിധം പര്യാപ്തമായ പരിശീലനം ബ്രഹ്മചാരി ജീവിതത്തിൽ നൽകപ്പെടുന്നു. അതിനാൽ ലോകത്തിലെ യാതൊന്നിന്റെയും ഉടമസ്ഥനാണെന്ന് ആർക്കും അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല. ആകയാൽ നിയന്ത്രണ വിധേയമായ ലൈംഗിക ആസ്വാദനത്തിനുള്ള അനുമതി ലഭ്യമായ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ ഭഗവത് സേവനത്തിനായി ഒരുവൻ തീർച്ചയായും ദാനം നൽകണം. ഏവരുടെയും ഊർജം ഭഗവാന്റെ ഊർജ സംഭരണിയിൽ നിന്നും ഉത്പാദിക്കപ്പെട്ടത് അഥവാ കടം കൊണ്ടതാണ്. ആയതിനാൽ അത്തരം ഊർജത്തിന്റെ പരിണിത ഫലമായ പ്രവൃത്തികൾ അതീന്ദ്രിയ പ്രേമയുത ഭഗവത് സേവനത്തിന്റെ രൂപത്തിൽ ഭഗവാന് സമർപ്പിക്കുകയും വീണ്ടും ആ ജലം തിരിച്ച് സമുദ്രത്തിലേക്ക് പ്രവഹിക്കുകയും ചെയ്യുന്നത് പോലെ സമർപ്പിക്കണം. സമുദ്രങ്ങളിൽ നിന്നും മേഘങ്ങൾ മുഖേന നദികൾ ജലം സ്വീകരിക്കുകയും വീണ്ടും ആ ജലം തിരിച്ച് സമുദ്രത്തിലേക്ക് പ്രവഹിക്കുകയും ചെയ്യുന്നത് പോലെ പരമസ്രോതസ്സായ ഭഗവാന്റെ ഊർജത്തിൽ നിന്നും കടം വാങ്ങി നമ്മുടെ ഊർജം ഭഗവാന് തിരിച്ചു നൽകേണ്ടതാകുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? ദാനം നൽകുക അല്ലെ. ഇത് ആര് ചെയ്യേണ്ട ജോലിയാണ്? ഒരു സന്യാസിക്ക് ദാനം ചെയ്യാൻ പറ്റുമോ? അവർക്ക് ഒന്നുമില്ല അല്ലെ, അവര് ഭിക്ഷാന്തേഹികളായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോ ബ്രഹ്മചാരി ആയിട്ടുള്ളവരോ അവർക്കും അവരുടെ കയ്യിലും ഒന്നുമില്ല അല്ലെ, അവര് പഠിക്കുന്നതാണ്, സ്റ്റുഡൻസ് ആണ്, അവർക്കൊന്നും ദാനം ചെയ്യാൻ സാധിക്കില്ല. പിന്നെ വാനപ്രസ്ഥാണെങ്കിലോ എല്ലാം ഉപേക്ഷിച്ചാണ് പോകുന്നത്. അപ്പൊ ആർക്കാണ് ദാനം ചെയ്യാന്ന് പറയുന്ന ഡ്യൂട്ടി ഉള്ളത്? ഒരു ഗൃഹസ്ഥാശ്രമി അല്ലെ. അദ്ദേഹം ഗൃഹസ്ഥാശ്രമി ആയിട്ടുള്ളവരാണ് ധനം സമ്പാദിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ കർത്തവ്യമായിട്ട് ദാനം നൽകുക എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച വരുമാനത്തിന്റെ 50% ദാനമായി നൽകാൻ അയാൾ തയ്യാറായിരിക്കണം. അപ്പോൾ നമ്മള് സമ്പാദിക്കുന്ന പണത്തിന്റെ 50% നമ്മൾ ദാനം ചെയ്യണം എന്നാണ് ഇവിടെ പ്രഭുപാദര് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തില് നമുക്ക് എന്താ പറയാ 50% ഒന്നും ദാനം ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മളാലാവുന്നത് നമ്മൾ എന്ത് ചെയ്യണം? വൈഷ്ണവർക്ക് നമ്മള് ഭഗവത്ഗീത 17ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ദാനം ചെയ്യേണ്ടത്, ഏതൊക്കെ തരത്തിലുള്ള ദാനമാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് 17ാമത്തെ അധ്യായത്തിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ പ്രകാരം നമ്മൾ വൈഷ്ണവർക്ക് ദാനം ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടൊക്കെ ദാനം ചെയ്യണം? ഒന്ന് ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട്, അമ്പല നിർമ്മാണത്തിനായിക്കൊണ്ട് ഒക്കെ ദാനം ചെയ്യണം. പിന്നെ പുസ്തക വിതരണം അല്ലെ, ഭഗവാനെ സംബന്ധിക്കുന്ന പുസ്തകങ്ങൾ, ഭഗവാൻ അതായത് ഭഗവത്ഗീത, ഭാഗവതം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് നമ്മുടെ സമ്പത്തിന്റെ ഒരു പങ്ക് നമ്മൾ കൊടുക്കണം. അതായത് നമുക്ക് സാധിക്കുന്നത്, നമ്മളിപ്പോ 50% ഇവിടെ പറഞ്ഞു, എല്ലാവരും അത്രയും പണം സ്വരൂപിക്കുന്നുണ്ടായി എന്ന് വരില്ല. ഓരോരുത്തരും ഓരോരോ രീതിയിലായിരിക്കും അല്ലെ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഓരോ തരത്തിലായിരിക്കും. അപ്പൊ അവനവനാൽ ആവുന്നത് നമ്മൾ ദാനം ചെയ്യാൻ നമ്മൾ പ്രത്യേകിച്ച് നമ്മള് ഗൃഹസ്ഥാശ്രമികളായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ പറയുന്ന ഒരു ബ്രഹ്മചാരി അഥവാ വിദ്യാർത്ഥി യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. ഗൃഹസ്ഥാശ്രമി ദാനം നൽകണം. വാനപ്രസ്ഥം അല്ലെങ്കിൽ സന്യാസാശ്രമം സ്വീകരിച്ച ഒരുവൻ വ്രതങ്ങളും തപശ്ചര്യയും പരിശീലിക്കണം. അപ്പോ വ്രതങ്ങളും തപശ്ചര്യയും ഇവർക്കൊക്കെ ഉണ്ട്, പക്ഷെ എസ്പെഷ്യലി സന്യാസികള് മസ്റ്റ് ആയിട്ട് ചെയ്യണം. എല്ലാവരും ചെയ്യണം, ബ്രഹ്മചാരി ആയിട്ടുള്ളവരും ചെയ്യണം, അതുപോലെ ഗൃഹസ്ഥാശ്രമികളും വ്രതങ്ങളും തപശ്ചര്യകളും ഒക്കെ ചെയ്യണം. പക്ഷെ സന്യാസിമാർക്ക് അത് മസ്റ്റ് ആണ്, അത് ഒഴിവാക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ഇവയൊക്കെയാണ് ആത്മസാക്ഷാത്കാര പാതയിലുള്ള എല്ലാ ആശ്രമങ്ങളുടെയും പൊതുവായ പ്രവർത്തനങ്ങൾ.
പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സ്വത്തായി ലോകത്തെ മനസ്സിലാകത്തക്ക വിധം പര്യാപ്തമായ പരിശീലനം ബ്രഹ്മചാരി ജീവിതത്തിൽ നൽകപ്പെടുന്നു. അപ്പോൾ ഈ ബ്രഹ്മചാരി ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഏത് ആശ്രമത്തിലേക്ക് വരുന്നത്? ഗൃഹസ്ഥാശ്രമത്തിലേക്ക് വരുന്നത് അല്ലെ? ഈ ബ്രഹ്മചാരിയുടെ ലൈഫിൽ എന്താ പഠിപ്പിച്ചു കൊടുക്കുന്നത്? നമ്മൾ ഈശോപനിഷത്തിൽ പഠിച്ചിട്ടുണ്ട്. ഈശാവാസിമിതം സർവം യത്കിംച ജഗത്യാം ജഗത് തേന തിക്തേന പുഞ്ചീത മാകൃതകസ്യ സിദ്ധനം. ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ സ്വത്താണ് അല്ലെ, ഇതിന്റെയൊക്കെ ഉടമസ്ഥൻ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ വ്യക്തി ജീവിക്കേണ്ടത്. അപ്പോ ഒരിക്കലും ഇതിന്റെയൊക്കെ അവകാശി ഞാനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കരുത്. അതുപോലെ എല്ലാവർക്കും വേണ്ടുന്ന ഭക്ഷണം തരുന്നത്, ഊർജം തരുന്നത് ഒക്കെ ഭഗവാനാണ് അല്ലെ. അങ്ങനെയുള്ള ഭഗവാനിൽ നിന്ന് നമ്മൾ ഊർജം സ്വീകരിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന സമ്പത്ത് നമുക്ക് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കാൻ പാടുമോ? ഇല്ല അല്ലെ. നമ്മൾ എന്താ പറയുന്നത്? ബുജ്യതേതേത്വകം പാദ പാപ ഏപചന്ദ്യാത്മകാരണാത്. ഭഗവത്ഗീത 3-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള ആരോഗ്യമാണ്, നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള സമ്പത്ത്, ഭഗവാൻ തന്നിട്ടുള്ളതാണ് സ്വത്തുക്കള്, എല്ലാം ഭഗവാന്റെയാണ് അല്ലെ. ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളത് നമുക്ക് കുറച്ചു കാലത്തേക്ക് കൈവശം വെക്കാനും ഉപയോഗിക്കാനുള്ള അനുവാദം ഭഗവാൻ തരുന്നതാണ്. അപ്പൊ അത് നമ്മൾ എന്തുപോലെയാണ് റിസീവ് ചെയ്യുന്നത്? ശരിക്കും കടം കൊണ്ടതാണെന്നാണ് പറയുന്നത് അല്ലെ. എല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഭഗവാന്റെ അടുത്ത് കടം വാങ്ങിയതാണ് നമ്മള്. അത് ആർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം? ഭഗവാന് തന്നെ തിരിച്ചു കൊടുക്കണം. ഇവിടെ ഒരു ഉപമ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമുക്ക് സമുദ്രത്തിലൊക്കെ ജലമുണ്ട് അല്ലെ. ആ ജലം ബാഷ്പീകരിച്ച് മേഘമായിട്ട് അങ്ങ് മുകളിലേക്ക് കൊണ്ടുപോവാണ്. അത് പിന്നെ വീണ്ടും എന്ത് ചെയ്യും? മഴയായിട്ട് തിരിച്ചു തരും അല്ലെ. അതുപോലെയാണ് ഭഗവാൻ നമുക്ക് തരുന്നത്. നമുക്ക് താൽക്കാലികമായിട്ട് ഉപയോഗിക്കുക, അത് ഭഗവാന് തന്നെ സമർപ്പിക്കാനുള്ളതാണ്. ഭഗവാന് സമർപ്പിച്ച് പ്രസാദമായിട്ടാണ് നമുക്ക് ഒരു പങ്ക് സ്വീകരിക്കാനുള്ള അവകാശമുള്ളൂ. അതിനാൽ ഭഗവത്ഗീത 9:27 ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: നാം ചെയ്യുന്നതും ഭക്ഷിക്കുന്നതും ഹോമിക്കുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും എല്ലാം അദ്ദേഹത്തിന് ഭഗവാന് സമർപ്പണമായി ചെയ്യുക. യത് കരോഷി യദർശനാസി യത് ജുഹോഷി ദദാസിയത് യത് തപസ്യസി കൗന്ദേയ മത് കുരുഷ്വ മതർപ്പണം. ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ. എന്ത് നിങ്ങൾ ചെയ്യുന്നു, എന്ത് ദാനം ചെയ്യുന്നു, എന്ത് നിവേദിക്കുന്നു ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. കടം വാങ്ങിയ നമ്മുടെ ഊർജത്തെ വിനിയോഗിക്കേണ്ടത് അപ്രകാരമാകുന്നു. അത്തരത്തിൽ നമ്മുടെ ശക്തി വിനിയോഗിക്കപ്പെടുമ്പോൾ അത് ഭൗതിക ലഹരിയുടെ മാലിന്യങ്ങളിൽ നിന്നും പവിത്രമാകുന്നു. അപ്രകാരം നാം നമ്മുടെ യഥാർത്ഥ സ്വാഭാവിക ജീവിതമാകുന്ന ഭഗവത് സേവനത്തിന് യോഗ്യരായിത്തീരുന്നു. അപ്പോൾ നമ്മൾ ഭഗവാൻ നിന്ന് കടം കൊണ്ടതാണ് എല്ലാം എന്ന് മനസ്സിലാക്കി ഭഗവാന് തിരിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സോടു കൂടിയായിരിക്കണം അത് സ്വീകരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് സംഭവിക്കും? യഥാർത്ഥ സ്വാഭാവിക ജീവിതമാകുന്ന ഭഗവത് സേവനത്തിന് യോഗ്യരായി തീരുന്നു നമ്മളൊക്കെ. രാഷ്ട്രീയ പരമാധികാരത്തിനുള്ള ആധുനിക നയതന്ത്രത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു മഹത്തായ ശാസ്ത്രമാകുന്നു രാജധർമ്മം. രാജാക്കന്മാർ വെറും നികുതി പിരിക്കുന്നവരല്ലാതെ ഉദാരമതികളായി തീരുന്നതിനായി ക്രമനിബദ്ധമായ ശിക്ഷണം നൽകപ്പെട്ടവരായിരുന്നു. അവർ പ്രജാക്ഷേമത്തിനായി മാത്രം വിവിധ പ്രകാരത്തിലുള്ള യത്നങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശിക്ഷണം ലഭിച്ചവരായിരുന്നു. മോക്ഷപ്രാപ്തിക്കായി പ്രജകളെ നയിക്കുക എന്നത് ഒരു രാജാവിന്റെ മഹത്തായ കർത്തവ്യമായിരുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് സമയം കഴിഞ്ഞല്ലോ, ഞാൻ നോക്കിയില്ല സമയം. ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्ण. हरे कृष्ण माताजी, प्रणाम माताजी. प्रणाम. कृष्ण माताजी प्रणामम.